Okay. Sister, we are studying about the different kinds of motions. Adira, can you name the motions that we studied yesterday? Translatory motion. Translatory motion. Periodic motion. We didn't study periodic motion at all. We studied the 1, 2, 3, 4 types of motions yesterday. We studied. What are those? First one is translatory motion. Second one is rotational motion. Rotational motion. Before that, two more are there, no? Adhra, can you hear or can you hear? Okay. So second one is a linear motion. Third one is circular or curvilinear motion. And the fourth one is rotational motion. Okay, next rotational motion we were studying by the time the class was cut off, I think, you know, yesterday last period. Okay. So what is a rotational motion? Rotational motion means what happens? Yesterday I showed the video also, isn't it? When we spin the top, what happens? The speed, as the speed is increasing, the moment of the top's part is the same. Every part is same, but it cover the space. The middle part will, or the part which is spread out, is more. Passing more space, isn't it? ഞാൻ കാണിച്ചായിരുന്നു എന്നിട്ട് നമ്മള് ഒരു ടോപ്പ് ഇങ്ങനെ കറക്കി കറക്കി, അതായത് പമ്പരം കറക്കി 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 അതിന്റെ സ്പീഡിൽ കറക്കി ഞാൻ കാണിച്ചായിരുന്നു അല്ലേ. അപ്പൊ അതിന്റെ ആ കൂടുതലായിട്ടുള്ള പോർഷൻ ആണ് കൂടുതൽ സ്പേസ് കവർ ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. സോ അതാണ് റൊട്ടേഷണൽ മോഷൻ. നമുക്കറിയാം നമ്മള് ഫാൻ കറക്കുമ്പോൾ, നമ്മുടെ വീട്ടില് ഫാൻ കറങ്ങുന്ന സമയത്ത് ഇഫ് ദ ഫാൻ ഈസ് മൂവിങ് ഇൻ ഹൈ സ്പീഡ് we cannot see the its pedals and the pedals namukku kaanan pattathilla alle or ingena round bag ingena speed il povanadayittu namukku kaanan pattiyullo. Sanife, good morning. What happened yesterday? You didn't attend my class yesterday. What happened? Were you not well or did you go anywhere? സാനിഫെ, ഇന്നലെ എന്തെങ്കിലും വയ്യായിക്കായിരുന്നോ? മോന് പനിയോ ഇങ്ങനെ എന്തെങ്കിലും വയ്യായിക്കായിരുന്നോ? അത് എവിടെയെങ്കിലും പോയിട്ടാണോ? യാത്രയിലായിരുന്നോ? നോ. പിന്നെന്താ ക്ലാസ് ഒക്കെ പറഞ്ഞ്? മറന്നുപോയി. ഞാനൊരു വോയിസ് വിട്ടായിരുന്നു, കേട്ടായിരുന്നോ? യെസ്. എന്നിട്ട് റിപ്ലൈ വല്ലതും കിട്ടോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ വോയിസ് വിടണമെന്ന്? യൂട്യൂബ് ക്ലാസ് അറ്റൻഡ് ചെയ്തോ? എന്നിട്ട് എന്റെ വോയിസ് വിടാത്ത എങ്ങനെയാ ഞാൻ അറിയുന്നേ? അറ്റൻഡൻസ് എന്ന രീതിയിൽ യു ഷുഡ് സെൻഡ് ദ വോയിസ്, നോട്ട് യു, യുവർ പേരന്റ് ഷുഡ് സെൻഡ് ദ വോയിസ് മെസ്സേജ്, ദെൻ ഓൺലി വിൽ ഗിവ് ദ അറ്റൻഡൻസ്. ടീച്ചർ വിടുന്ന ഒരു മെസ്സേജ് വിട്ടിട്ട് അത് കേട്ടിട്ട് അതിന് റിപ്ലൈ പോലും ഇല്ല. അശ്വിനെ, അശ്വിൻ, I want to see your face, Ashwin. Can you hear, Ashwin? Ashwin, kelkunnundo? Appo no unmute ide. Okay, njan innale or voice uttayirunnu Ashwin's phone ilekku. Ketta? Kettu. Annitta adinte reply kekkan njan evada varanam meeti varana Ashwin. YouTube class attend cheyanam ennu parney vittu. Nee ente class ile kerrarilla. YouTube class attend cheyanam ennu parney voice vittu. അതിനൊരു റിപ്ലൈ ഞാൻ കേട്ടു എന്നോ കേട്ടില്ലെന്നോ എന്തെങ്കിലും ഒരു റിപ്ലൈ ഇടാനുള്ള മര്യാദ പോലും ഇല്ലേ മോനെ? ടീച്ചേഴ്സിന് വേറെ പണിയില്ലാഞ്ഞിട്ടാണ് ഈ ആബ്സെന്റ് ആയിട്ടുള്ള കുട്ടികളെ മുഴുവൻ ഇങ്ങനെ വിളിക്കുകയോ അല്ലെ വോയിസ് മെസ്സേജോ വിടുകയോ ചെയ്യുന്നത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ ഓക്കെ എന്തെങ്കിലും ഒരു മെസ്സേജ് വിട്ടാൽ മതി. അതുപോലും ഇല്ല. ടീച്ചർ വീട്ടിലോട്ട് വരണല്ലേ ഇന്ന് ചോദിക്കാൻ വേണ്ടിട്ട്?
കേട്ടോ കേട്ടില്ലയോ എന്നൊക്കെ. അറ്റ്ലീസ്റ്റ് യു റെസ്പോണ്ട് ഫോർ ദ മെസ്സേജസ് ഓഫ് ടീച്ചേഴ്സ് അറ്റ്ലീസ്റ്റ്. ഓക്കേ, കം ടു ദ ക്ലാസ്. What happens when you spin a top? It moves round and round. Is that page number? Page number 131. Do the different parts of the top move through the same distance in the same time? No. The part of the top which is very small will move in small distance, and the part which is spread out will move or it will cover a larger distance. അതായത് ഇപ്പൊ ഒരു ടോപ്പിനെ നമ്മളിങ്ങനെ കറക്കി, ഒരു പമ്പരത്ത് നമ്മൾ കറക്കി കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് സെയിം അല്ല. കാരണം അതിന്റെ ഡൗൺ പാർട്ടില് വെരി ലിറ്റിൽ സ്പേസ് ഇസ് ദേർ, കുറച്ച് സ്പേസേ ഉള്ളൂ, ചെറിയ ഭാഗമാണ് അല്ലെ, അവിടെ കുറച്ച് ഏരിയ കവർ ചെയ്യുന്നു. പക്ഷെ ടോപ്പ് ആയിട്ട് മുകളിലോട്ട് വരുമ്പോൾ നമ്മൾ കണ്ടു തിക്കായിട്ട് കുറച്ചും കൂടെ വട്ടമുള്ള ഏരിയ ആണ്. അപ്പം ആ അത് കറങ്ങുന്ന അത്രയും സ്പേസ് കൂടുതൽ എടുക്കും അല്ലെ. ദ ഔട്ടർ പോർഷൻ ഓഫ് ദ ടോപ്പ് മൂവ് ത്രൂ ദ ഗ്രേറ്റർ ഡിസ്റ്റൻസ് ദാൻ ദ ഇന്നർ പോർഷൻസ്. നോട്ടീസ് ദാറ്റ് ദ ടോപ്പ് മൂവ്സ് അറൌണ്ട് ലൈനിങ് പാസിംഗ് ത്രൂ ഇറ്റ് സെന്റർ ആർ ഷോൺ ഇൻ ഫിഗർ 11.1. അതിനൊരു ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു എക്വാട്ടർ ലൈൻ പോലെ ഒരു റൊട്ടേഷൻ ലൈൻ ഉണ്ട്, ആ ലൈനിൽ ഇങ്ങനെ കറങ്ങുന്നത്, അതിനപ്പുറത്തോട്ട് പോകത്തില്ല. അപ്പൊ നമ്മളൊരു ബോൾ എറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫസ്റ്റ് ടൈം വെൻ വി ത്രോ എ ബോൾ ഇറ്റ് മേ ഗോ ലിറ്റിൽ ഫാർ, സെക്കൻഡ് ടൈം വെൻ യു ത്രോ ഇറ്റ് മേ ഗോ എഗെയിൻ ലിറ്റിൽ മോർ ഫാർ, ലൈക്ക് ഡിസ്റ്റൻസ് ഡിഫറൻസ് വിൽ ബി ദേർ. ബട്ട് ഇത് ഈ ടോപ്പിന്റെ ഒക്കെ കറക്കുന്ന പറഞ്ഞാൽ ഈ പമ്പരൊക്കെ കറങ്ങുമ്പോൾ ഒരേ ഡിസ്റ്റൻസിൽ ഒരേ ഏരിയ ആയിരിക്കും, അതിനപ്പുറത്തോട്ട് അത് കറങ്ങാൻ പറ്റത്തില്ല. സ്പീഡ് ഉണ്ടെങ്കിൽ സ്പീഡില് ഡിഫറൻസ് വരുമായിരിക്കും, പക്ഷെ അത് കവർ ചെയ്യുന്ന, ഇപ്പൊ നമ്മളൊരു ബോൾ അറിയുന്ന പോലെ ബോൾ കവർ ചെയ്യുന്നത് പോലെ ഡിസ്റ്റൻസ് അല്ല ഈ ടോപ്പ്. അതുപോലെ തന്നെ നമുക്കറിയാം ഫാൻ കറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കതിന്റെ ആ ഫാനിന്റെ ചിറകുകൾ നല്ല സ്പീഡിലാണെങ്കിൽ കാണാൻ പോലും പറ്റില്ല, ഭയങ്കര സ്പീഡിൽ വർക്കുന്നത്. സ്പെഷ്യലി നമ്മുടെ ഈ പിന്നെ ടേബിൾ ഫാനൊക്കെ, മറ്റേ ഫാനിൽ ചിലപ്പോൾ കുറച്ച് ഇത് തോന്നും, എങ്കിൽ പോലും ടേബിൾ ഫാൻ ഇങ്ങനെ കറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിന്റെ ആ പെഡൽസ് ആ ചിറകുള്ളതായിട്ട് നമുക്ക് തോന്നുക പോലും ഇല്ല അല്ലെ. Such a motion of an object where the object moves around in axis and its different parts move through different distance in a given time is called a rotational motion. The motion of the blades of a fan, the wheel of a sewing machine or a giant wheel are all examples of rotational motion. What is rotational motion? If a motion of an object where the object moves around in axis, അതിന്റെ ആക്സിസിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അതിന്റെ ഓരോ പാർട്ടിന്റെയും നീളത്തിന്റെയും വീതിക്കും അനുസരിച്ച് മാത്രമായിട്ടുള്ള ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഫാൻ കറങ്ങുമ്പോൾ അതിന്റെ ലീഫ് എന്ന് പറയുന്ന അതിന്റെ എന്താ പറയുന്നത് ലീഫിന്റെ ആ ഫാനിന്റെ ചിറകില്ലേ, മനസ്സിലായില്ലേ എന്താണെന്ന്. ഓക്കെ, ആ അത് കറങ്ങി അതിന്റെ ഡിസ്റ്റൻസ് എത്ര നീളം അതിനുണ്ടോ ഓരോന്നിന്റെ, സാധാരണ നമുക്കറിയാം മൂന്നെണ്ണാണ് ഉള്ള ഫാനിലുള്ളത്, ആ മൂന്നെണ്ണത്തിനും ഒരേ നീളവും ആയിരിക്കും. പക്ഷെ വീതിക്ക് വ്യത്യാസം ഉണ്ടാവും, ചിലത് ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ ഷേപ്പിലായിരിക്കും, ചിലത് സ്ട്രെയിറ്റ് തന്നെയായിരിക്കാം, അങ്ങനെയൊക്കെ വരും. ഇപ്പൊ ഇവിടെ നമുക്ക് ആ ചിത്രത്തിൽ തന്നിരിക്കുന്ന ഒരു ഫ്ലവറിന്റെ പെറ്റൽ പോലെ തോന്നുന്നുണ്ട് അല്ലെ. അപ്പം ആ ഫ്ലവറിന്റെ പെറ്റൽ പോലെ തോന്നുന്നത് അതിന്റെ താഴെ വശത്ത് നോക്കിയ വീതി കുറവാണ്, മേള് വശത്ത് വീതിയുണ്ട്. ഓ മൂന്നിന്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പും ഉണ്ട് അല്ലെ. അപ്പോൾ ആ ഫാൻ കറങ്ങുന്നത് പറഞ്ഞാൽ മിഡിൽ ഭാഗം അങ്ങനെ തന്നെ ഇരിക്കുന്നു, നോ മൂവ്മെന്റ്, എന്നുവെച്ചാൽ നോ മൂവ്മെന്റ് എന്നാൽ അതിനൊരു മാറ്റം വരുന്നില്ല ഫാനിന്റെ മിഡിൽ ഭാഗത്ത്, ബാക്കി അതിന്റെ ചിറകുകൾക്ക് മാത്രമാണ് പിന്നെ മാറ്റം വരുന്നത് അല്ലെ കറങ്ങുന്നത്. സോ ഇഫ് എ മോഷൻ ഓഫ് ആൻ ഒബ്ജക്ട് വേർ ദ ഒബ്ജക്ട് മൂവ്സ് അറൌണ്ട് ആൻ ആക്സിസ് ആൻഡ് ഇറ്റ്സ് ഡിഫറെന്റ് പാർട്സ് മൂവ് ത്രൂ ഡിഫറെന്റ് ഡിസ്റ്റൻസ് in a given time is called the rotational motion. The motion of the blade of the fan, blade nu parayunnathu ee ivide ivide udheshikkunna fan inde enda chiraga nammal parayunnathu rotation of the blade of a fan, the wheel of a sewing machine, oru tail machine inde chakram karangunnathu same, adayide nammada enda parayunnathu nammada vaahanangalude chakram karangunnathu pole alla
അത് നമുക്കറിയാം അത് പിന്നെയും മുന്നോട്ട് വേറെ ഡിസ്റ്റൻസിലേക്ക് പോവുകയാണ്. ചക്രം എന്ന് പറയുമ്പോൾ വെഹിക്കിളിനെ തന്നെ മൂവ് ചെയ്തുകൊണ്ട് പോകണം. അതേസമയം നമ്മുടെ വീട്ടിലുള്ള തയ്യൽ മെഷീന്റെ ചക്രം കറങ്ങുമ്പോൾ അത് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ കറങ്ങുകയാണ് അല്ലെ. പിന്നെ ആൻഡ് മെഷീൻ ഓഫ് എ ജയന്റ് വീൽ. ജയന്റ് വീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ട് ഇസ് ജയന്റ് വീൽ? അറിയത്തില്ലേ നമ്മള്? ആ യെസ്, നമ്മള് എന്തോന്നാ ആ അത് തന്നെ. നമ്മൾ ഈ എന്താ മൂൽസൂത്രം ഒക്കെ പോകുമ്പം yes, this is giant wheel. നിങ്ങള് ജയന്റ് വീൽ ഒക്കെ കയറിയിട്ടില്ലേ? നമ്മളെ വിസ്മയ പാർക്കിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഉത്സവത്തിനും അങ്ങനെയൊക്കെ വരുന്ന സാധനത്തിൽ കയറിയിട്ടില്ലേ ജയന്റ് വീല്? ഓക്കെ, ഇതിന്റെ ഈ മിഡിൽ പോർഷന് ഇവിടെ ഇതേ ഇത് തന്നെയായിരിക്കും. ഈ മിഡിൽ പോർഷനിൽ ഈ മിഡിൽ പോർഷൻ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഈ ഭാഗങ്ങളാണ് മൂവ് ചെയ്യുമ്പോൾ അതില് ഇപ്പൊ റൗണ്ട് ആയതുകൊണ്ട് അതില് വലിയ ഡിഫറൻസ് ഇവിടെ വരുന്നില്ല. പക്ഷെ ഈ ഇവിടുത്തെ മൂവ്മെന്റും ഇവിടുത്തെ മൂവ്മെന്റും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് വരുന്നുണ്ട് അല്ലെ? ദിസ് മച്ച് ഡിസ്റ്റൻസ് ഓൺലി ഇറ്റ് ഈസ് കവറിങ് മിഡിൽ പാർട്ട്. ആൻഡ് ദിസ് യു സീ ദിസ് മച്ച് ഏരിയ ഈസ് ദ ഡിഫറൻസ് വിൽ ബി ദർ. ദിസ് മച്ച് സീ എത്ര ഡിഫറൻസ് വരുന്നുണ്ടെന്ന് അല്ലേ? മനസ്സിലായ പറഞ്ഞ റൊട്ടേഷണൽ മൊമെന്റ് എന്ന് പറഞ്ഞാല് അതിനൊരു ഗിവൺ ടൈമില് നമ്മളിപ്പോ അഞ്ചു മിനിറ്റ് എങ്കിൽ അഞ്ചു മിനിറ്റ് ആണ് ഇത് കറങ്ങുന്നതെങ്കിൽ അഞ്ചു മിനിറ്റും കൊണ്ട് എത്ര ദൂരം ഇത് ഡിസ്റ്റൻസ് ചെയ്യുന്നു ഒരേ ഇതിൽ തന്നെ. നോ നോ ഡിഫറൻസ് വിൽ ബി ദർ. ഇതിന് ഒരു മാറ്റം ഇതിന്റെ ദൂരത്തിന് വ്യത്യാസം വരുന്നില്ല. ഇവിടെ ഈ കറങ്ങുന്ന ഈ പോർഷന്റെ ദൂരത്തിന് ഒരു വ്യത്യാസം വരുന്നില്ല. ഇത് വലുതാകുന്നില്ല. ഓക്കെ, Afroz, can you hear? Yes. Yes, okay, okay. The earth rotates about its axis. Yes. Miss, is my camera straight? Yeah. The earth rotates about its axis. This is also an example of rotational motion. What is the rotation of earth? You might have studied in social studies. What is rotation of earth? Enda rotation of earth nu parnala miss alice. Okay, tell me. When the earth rotates on its own axis when the earth rotates its own axis, this is called rotation. Around when the earth rotates in its own axis, it is known as rotation. Rotation okay. Of earth. Earth rotates in its axis. അതിന്റെ എന്താ പറയുന്നത് ആക്സിസ് എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ അച്ചുതണ്ട് അല്ലെ? ഓക്കെ, അതൊരു ഇമാജിനറി ആണ്. അങ്ങനെ ഒരു ആക്സിസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളിപ്പോ ഗ്ലോബിലൊക്കെ കാണുന്ന പോലെ ഒരു അച്ചുതണ്ട് എന്ന് പറയുന്ന സാധനം ഇല്ല. പക്ഷെ ഇമാജിനറി ആണ്. ബട്ട് ഇറ്റ് റൊട്ടേറ്റ്സ് ഇൻ ഇസ് ആക്സിസ്. അതിലിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു ഫുള്ള് ഡേ ആൻഡ് നൈറ്റ് ഇങ്ങനെ കറങ്ങും. ദാറ്റ്സ് വാട്ട് വി ഗെറ്റ് ഡേ ആൻഡ് നൈറ്റ് സിൻഡിറ്റ് ഫോർമേഷൻ ഓഫ് ഡേ ആൻഡ് നൈറ്റ് യു മെറ്റ് ഹവ് സ്റ്റഡിഡ് ഇൻ ഹോപ്പ്. ഓക്കെ, സോ ദ മൊമെന്റ് ഓഫ് ദ എർത്ത് ഓൺ ഈസ് ആക്സിസ് ഈസ് നോൺ ആസ് റൊട്ടേഷണൽ മൊമെന്റ്. അതിന് ഒരു മാറ്റവും ഇങ്ങനെ അതിന്റെ ഇപ്പൊ നമുക്കറിയാം എർത്തിന്റെ പോളാർ റീജിയനിൽ ബോത്ത് സൈഡില് നമുക്ക് ശരിക്കും ആക്ച്വലി അതിനൊരു ഡിഫറൻസ് ഇല്ല. സെയിം സൈസ് ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ബോൾ പോലെയാണ് അല്ലെ? സോ അതിനെ കറക്റ്റ് അത് റൊട്ടേറ്റ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയാണ്.
ഒരു മൂമെന്റും ഇല്ല, അതിന്റെ മാറ്റമേ ഇല്ലാത്ത. സോ അത്തരത്തിലുള്ള മൂവ്മെന്റിനാണ് നമ്മൾ റൊട്ടേഷണൽ മൊമെന്റ് എന്ന് പറയുന്നത്, മോഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പീരിയോഡിക് മോഷൻ. പീരിയോഡിക് മോഷൻ മീൻസ് ഇഫ് ദ സെയിം മോഷൻ ഒക്കേഴ്സ് അഗെയിൻ ആൻഡ് അഗെയിൻ, ഇറ്റ് ഈസ് സെഡ് ടു ബി റിപ്പീറ്റേറ്റീവ് മോഷൻ. റിപ്പറ്റേറ്റീവ് മോഷൻ ദാറ്റ് റിപ്പീറ്റ്സ് ഇറ്റ്സെൽഫ് അറ്റ് റെഗുലർ ഇന്റർവെൽസ് ഓഫ് ടൈം ഈസ് കോൾഡ് പീരിയോഡിക് മോഷൻ. നെക്സ്റ്റ് പീരിയോഡിക് മോഷൻ എന്ന് പറഞ്ഞാല് ഒരു ചില മോഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതിന് കൃത്യ ടൈമിൽ തന്നെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ പെൻഡുലം കണ്ടിട്ടുണ്ടാകും, ക്ലോക്കിന്റെ ഓൾഡ് ടൈപ്പ് ക്ലോക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ സ്മോൾ ടൈപ്പ് ക്ലോക്കൊക്കെയാണ് അധികവും അല്ലെ. ഈ ഓൾഡ് ടൈപ്പ് ക്ലോക്കിൽ അതിന്റെ പെൻഡുലം ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. This is a pendulum. Pendulum of a clock. അതായത് താഴോട്ട് ഒരു സാധനം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അതിങ്ങനെ മുഴുവൻ ഞാൻ അതിന്റെ വീഡിയോ ഉണ്ടോ നോക്കട്ടെ. കറങ്ങി വരണമെങ്കിൽ എത്ര സമയം എടുക്കും? പെൻഡുലം ഉണ്ടാക്കാൻ വേണ്ടിട്ട് എന്തെല്ലാം വേണമെന്നുള്ളതാണ്. ഇത് ആവശ്യമില്ലല്ലോ. ഞാൻ ഉദ്ദേശിക്കുന്ന തരം വീഡിയോ കിട്ടിയില്ല. പെൻഡുലം വർക്ക് ചെയ്യുന്നത് മനസ്സിലായില്ലേ? പെൻഡുലം ഇങ്ങനെ ആടുന്ന നിങ്ങളുടെ വീടുകൾ, പലരുടെയും വീടുകൾ അങ്ങനത്തെ ക്ലോക്ക് ഉണ്ടാവും അല്ലെ. ഓക്കെ, സോ ഇഫ് ദ സെയിം മോഷൻ ഒക്കേഴ്സ് അഗെയിൻ ആൻഡ് അഗെയിൻ, ഒരേ മൂമെന്റ് ഇങ്ങനെ പിന്നെയും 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 കണ്ടിന്യൂസ് ആയിട്ട് മൂവ്മെന്റ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആൻഡ് ഇറ്റ് ഈസ് സെഡ് ടു ബി റിപ്പീറ്റേറ്റീവ് മോഷൻ. റിപ്പീറ്റേറ്റീവ് എന്ന് പറയാം, റിപ്പീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, തുടർച്ചയായിട്ട് വീണ്ടും ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട്. ഓക്കെ, ഇഫ് ദ മോഷൻ ഒക്കേഴ്സ് ദ സെയിം അഗെയിൻ ആൻഡ് അഗെയിൻ, ഇറ്റ് ഈസ് സെഡ് ടു ബി റിപ്പീറ്റേറ്റീവ് മോഷൻ. റിപ്പീറ്റേറ്റീവ് മോഷൻ ദാറ്റ് റിപ്പീറ്റ്സ് ഇറ്റ്സെൽഫ് അറ്റ് റെഗുലർ ഇന്റർവെൽസ് ഓഫ് ടൈം ഈസ് കോൾഡ് പീരിയോഡിക് മോഷൻ. നമ്മൾ ഈ റിപ്പീറ്റേറ്റീവ് മോഷന് ചില സമയത്ത് നിർത്തിയിട്ട് വീണ്ടും അത് തുടങ്ങുന്നു. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് നേരം. ഇപ്പൊ പെൻഡുലത്തിന്റെ അങ്ങനെയല്ല, പെൻഡുലം കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പിന്നെ പഴയ ക്ലോക്കിലൊക്കെ അലാറം അടിക്കാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരു മണിക്കൂർ ആകുമ്പോൾ ഒരു ബെല്ലടിക്കും, രണ്ട് മണിക്കൂർ ആകുമ്പോൾ രണ്ട് ബെല്ലടിക്കും, അങ്ങനത്തെ
പണ്ട് അങ്ങനത്തെ ക്ലോക്ക് ഒക്കെ ആയിരുന്നു, ഇപ്പോഴാണ് നമുക്ക് പിന്നെ വേറെ വേറെ കുറേ ടൈപ്പ് ഇത് വന്നത്. അപ്പം അത്തരത്തിലുള്ള, അതായത് ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് പിന്നെ 5 മിനിറ്റ് കഴിയുമ്പം അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പം അങ്ങനെ ആ കറക്റ്റ് ടൈമിൽ വീണ്ടും മൂവ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള മോഷനെ നമ്മൾ പീരിയോഡിക് മോഷൻ എന്ന് പറയുന്നു. ഇപ്പോഴും അങ്ങനത്തെ ഇൻ സം ഹൗസസ് ദേർ വിൽ ബി, ബട്ട് നോട്ട് സോ കോമൺ. ഏർലിയർ ഇറ്റ് വാസ് കോമൺ തിങ് നേരത്തെ, പണ്ടൊക്കെ അങ്ങനത്തെ ക്ലോക്കുകളായിരുന്നു കോമൺ ആയിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നത്. കാരണം സമയം അറിയാൻ വേണ്ടിയിട്ട് പലർക്കും സമയം നോക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ മുറ്റത്തൊക്കെ എന്തെങ്കിലും പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ഈ ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ ആ 2 മണിയായി 3 മണിയായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇഫ് ദ സെയിം നെക്സ്റ്റ് ആക്ടിവിറ്റി 2 എക്സ്പെരിമെന്റൽ ഇൻവെസ്റ്റേഷൻസ്. Tie a ball to one end of the thread, hold the other end of the thread so that the ball hangs freely. Note the position of the ball when it is at rest. Now give the ball a gentle push. You will see it move to and fro about its position of rest. The time it takes for one to and fro motion remains constant. അതായത് ഇപ്പോ ഇവിടെ നമ്മൾക്ക് നമുക്കറിയാം നമ്മുടെ ഈ പറഞ്ഞ പെൻഡുലം നമ്മൾ അങ്ങനെ മൂവ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു. സെയിം ടൈം ഉള്ളി ഇറ്റ് ടേക്സ് ഒരു സൈഡിൽ നിന്നും തിരിച്ചിപ്പുറത്ത് എത്താൻ വേണ്ടിയിട്ട് എത്ര ടൈം ആണ് ഒരു പെൻഡുലം എടുക്കുന്നത്, അത് കറക്റ്റ് സെയിം ആയിരിക്കും ഫോർ ഓൾ ദ മോഷന്. ആ പെൻഡുലം ഒന്ന് കറങ്ങി ഇങ്ങനെ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഇഫ് ഇറ്റ് ടേക്സ് 1 സെക്കൻഡ്, എത്ര തവണ ഇത് കറങ്ങിയാലും ആ 1 സെക്കൻഡിന് അപ്പുറത്തോട്ട് ഒരു ടൈം ഇല്ല, 1 സെക്കൻഡിനെ കുറച്ച് കുറഞ്ഞ ഒരു ടൈമും ഇല്ല, കറക്റ്റ് 1 സെക്കൻഡ് ആയിരിക്കും. ഇഫ് ഇറ്റ് ടേക്സ് 2 സെക്കൻഡ്സ് 2 സെക്കൻഡ് ആയിരിക്കും അതിന്റെ ടൈം. ശരിക്കും പറഞ്ഞാൽ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ആണ് ഉദ്ദേശിക്കുന്നത്. 60 times ഇറ്റ് വിൽ മൂവ്, ഇറ്റ് വിൽ നോട്ട് മൂവ് 65 times ഇൻ എ മിനിറ്റ്, ഇറ്റ് വിൽ നോട്ട് മൂവ് 55 times ഇൻ എ മിനിറ്റ്, ഇറ്റ് വിൽ മൂവ് കറക്റ്റ്ലി 60 times. ബട്ട് ഇഫ് ദ ബാറ്ററി ഇസ് നോട്ട് വർക്കിംഗ് ഇറ്റ് വിൽ നോട്ട് മൂവ്, അത് വേറെ കാര്യം. അത് നിങ്ങൾ പറയും ബാറ്ററി വീക്ക് ആണെങ്കിൽ, അതായത് അത് ബാറ്ററിന്റെ ചാർജ് തീരാറായ ബാറ്ററി ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ സ്ലോ ആയിരിക്കും. നമുക്കറിയാം നമ്മുടെ ക്ലോക്കിലൊക്കെ വീട്ടിലുള്ള ക്ലോക്കിലൊക്കെ ബാറ്ററി ലോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈമിൽ ഡിഫറൻസ് വരും, അത് ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ കറക്റ്റായിട്ടും മൂവ് ആയി ചെയ്യാതെ എത്തിയിരിക്കും അല്ലേ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ടേക്ക് എ ബോൾ ആൻഡ് ടൈ വിത്ത് എ ത്രെഡ് ദെൻ ഹോൾഡ് ഇറ്റ് ലൈക്ക് ദിസ് വേ. ഇവിടെ പറഞ്ഞ പോലെ ആ കുട്ടി കൈ പിടിച്ചിരിക്കുന്ന പോലെ ഒരു ബോൾ, ഒറ്റ ബോളേ ഉള്ളൂ കേട്ടോ കുട്ടിയുടെ കയ്യിലുള്ളത്. വി ഫീൽ ലൈക്ക് 5 balls ഇൻ ദിസ്, ഓൺലി 1 ball ഈസ് ദേർ. ജസ്റ്റ് ടൈ എ ത്രെഡ് ആൻഡ് ജസ്റ്റ് ഹോൾഡ് ഇറ്റ് ലൈക്ക് ദിസ് വേ, ദെൻ വിത്തൗട്ട് മൂവ്മെന്റ് ഇഫ് യു കീപ് ലൈക്ക് ദിറ്റ് ആഫ്റ്റർ സം ടൈം ഇറ്റ് വിൽ ബി ഇൻ എ റെസ്റ്റ് പൊസിഷൻ. നമ്മള് അത് നമ്മുടെ കൈ അനക്കാതെ ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാല്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയായാലും നമ്മുടെ കൈയൊക്കെ അനങ്ങും, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ടൈ ഇൻ എ പ്ലേസ്, ഒരു കോലെല്ലാം കെട്ടിയിട്ട് ജനലിൽ എവിടെയെങ്കിലും കെട്ടിയിട്ട് ഇങ്ങനെ വെക്കുക, ഒരു കോല് കെട്ടിയിട്ട് ആ കോല് ഇവിടെ വെക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ കെട്ടുന്ന സമയത്തൊക്കെ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് ശേഷം നമ്മള് അനക്കാതെ റെസ്റ്റ് പൊസിഷനിൽ നമ്മൾ വെക്കുക, കുറെ കഴിയുമ്പോൾ അത് അനങ്ങാതെ എവിടെയാകും, അനങ്ങാതെ. അപ്പോൾ നമ്മൾ കറക്റ്റ് അത് മിഡിലാണ് ഉണ്ടാകുന്നത്, ഏത് ബോള് അല്ലേ, അനങ്ങാതെ ഇരിക്കുമ്പോൾ. ആഫ്റ്റർ ദാറ്റ് ജസ്റ്റ് ഗീവ് എ ജെന്റിൽ പുഷ്, നമ്മൾ പതിയൊന്ന് അനക്കുക, അപ്പോൾ അത് ഇങ്ങനെ ഈ പെൻഡുലം പോലെ മൂവ് ചെയ്യും അല്ലേ. പക്ഷേ ആ ഒരു മൂവ് ചെയ്യുന്ന സമയം എല്ലായ്പ്പോഴും അത് ഒരുപോലെ ആയിരിക്കല്ല, ആ മൂവ് ഒരുപോലെ ആയിരിക്കല്ല, കാരണം അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന് ബാറ്ററി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി കുറച്ച് കഴിയുമ്പോൾ സ്ലോ ആയി നിന്ന് പോകും അല്ലേ. നമുക്കറിയാം നിങ്ങൾ നമ്മൾ ഊഞ്ഞാലാടാറുണ്ട് സ്വിങ്ങിൽ കയറിയിട്ട് ഇങ്ങനെ നമ്മൾ പുഷ് ചെയ്യുന്ന, നമ്മൾ എത്ര പുഷ് ചെയ്യുന്ന ഫോഴ്സിലാണോ അത്രയും സ്പീഡിൽ അത് പോകും അല്ലേ. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പതിയെ പതിയെ ആ പുഷ് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞാൽ സ്ലോലി ഇറ്റ് വിൽ സ്റ്റോപ്പ്. ഓക്കെ, സോ അതൊരു തരം മൂവ്മെന്റ് ആണ്. സോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇനി നമ്മൾ പെൻഡുലത്തിന്റെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്, അത് കറക്റ്റ് ടൈമിലായിരിക്കും. ഈ പറഞ്ഞ ബോളിൻ്റെ ഇത് നമ്മൾ പുഷ് ചെയ്ത് നിർത്തി കഴിയുമ്പോൾ സ്ലോ ആകും, സ്ലോയെ പതിയെ അത് നിന്നു പോകും. A ball tied to a string is known as a pendulum. It undergoes periodic motion. The motion of a clock pendulum or that of a swing is similar. ഈ സ്വിംഗിലും അതുപോലെ തന്നെ പെൻഡുലത്തിന്റെ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും, മനസ്സിലായോ? പക്ഷെ നിങ്ങള് ഈ എന്താ പറയുന്നത് വിസ്മയ പാർക്കിലും അതുപോലെയുള്ള പാർക്കിലൊക്കെ പോയിട്ടില്ലേ, അവിടെ നിങ്ങൾ സ്വിംഗിൽ കയറിയിട്ടുണ്ടാവും അല്ലേ. വേറെ പല സ്ഥലത്ത്
പിന്നെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് ഇങ്ങനെ പാർക്കിലൊക്കെ കയറി ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഊഞ്ഞാൽ എന്ന് പറയും മെഷീനായിട്ട് മെഷീനിൽ വർക്ക് ചെയ്യുന്ന ഊഞ്ഞാലുകൾ ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ സ്ലോലി അത് വർക്ക് ചെയ്യും അല്ലേ, അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ ദേ വിൽ ഇൻക്രീസ് ദ സ്പീഡ് ഓഫ് ദാറ്റ് സ്വിംഗ്. ആഫ്റ്റർ ദാറ്റ് അഗെയിൻ ദേ വിൽ ഇൻക്രീസ്, ദെൻ അഗെയിൻ ദേ വിൽ മേക്ക് ഇറ്റ് സ്ലോലി, ദെൻ സ്ലോലി സ്ലോലി ദെൻ സ്റ്റോപ്പ് ഇറ്റ്. ഊഞ്ഞാലെ കയറിയിട്ടുണ്ട് പാർക്കിൽ പോയിട്ട്? ഹൗ മെനി ഓഫ് യു ഹാവ് വർക്ക്? ഓ ആലീസ് ഇൻ വണ്ടർലാൻഡിലെ പോലെ എവിടെയോ ആയിരുന്നു അല്ലേ, ചോദിച്ചു മനസ്സിലായില്ല. കയറിയിട്ടില്ല വീട്ടിലെ നമ്മുടെ ഊഞ്ഞാലെ അല്ലേ. ഓക്കെ അപ്പൊ ഓക്കെ നമുക്കറിയാം നമ്മൾ ഈ പറയുന്ന പാർക്കിലോ അങ്ങനെയൊക്കെ വിസ്മയ പാർക്ക് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഊഞ്ഞാലി കയറി കയറി കഴിഞ്ഞാൽ മെഷീനറി ഇട്ടിട്ടുള്ള ഫസ്റ്റ് സ്ലോ ആയിരിക്കും, നമ്മൾ കയറുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ദെൻ ആഫ്റ്റർ 1 മിനിറ്റ് വൺ ഓർ ടു മിനിറ്റ്സ് ദേ വിൽ ഇൻക്രീസ് ദ സ്പീഡ്. ആഫ്റ്റർ 2-3 മിനിറ്റ്സ് അഗെയിൻ ദേ വിൽ ഇൻക്രീസ് ദ സ്പീഡ്. സംടൈംസ് ഇറ്റ് വിൽ ബി ഇൻ ഹൈ സ്പീഡ്. ചിൽഡ്രൻ ഫസ്റ്റ് ദേ വിൽ ബി വെരി ഇൻട്രസ്റ്റഡ് ടു get into the swing and to play, but when they increase the speed they will be afraid, they will start to cry. Some will be enjoy but some will start to cry and all, isn't it? Angane cheyittundo speed koodumba pedichittu karinjittundo illa? Oh adirokku bayangara courageous aanu alle, halumi okku bayangara courageous aanu, but most of the karinjittu also കേറിയെങ്കിലല്ലേ കാര്യമുണ്ട്. യു നെവർ ഗോട്ട് ഇൻടു എ സ്വിംഗ്? ഊഞ്ഞാലെ കേറിയിട്ടില്ലേ? ആ ഞാൻ പറയുന്നത് മെഷീനിന്റെ കാര്യമാണ്. വീട്ടിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പക്ഷെ ഈ മെഷീനറി ടൈപ്പ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ അത് ഫസ്റ്റ് കയറും അധികം സ്പീഡിൽ, ഓട്ടോമാറ്റിക് അത് പിന്നെ സ്പീഡ് കൂടും, പിന്നെ നല്ല ഹൈ സ്പീഡിലെത്തും, പിന്നെ അത് സ്ലോ ആക്കും, കുറച്ച് സ്ലോ ആക്കി അത് പെട്ടെന്ന് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. ആ അത് തന്നെ പ്രശ്നം. ആദ്യം കയറുമ്പോ അതുകൊണ്ട് പിള്ളേരൊക്കെ കയറും, കയറി കഴിഞ്ഞിട്ട് സ്പീഡ് കൂട്ടുമ്പോ തന്നെ പേടിച്ചിട്ട് കാറാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം ആരോ ആയിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ഒരു കുഞ്ഞൊരു ഇതില് കയറി, പിന്നെന്താ പറയണ്ടേ, ആനയുടെ പുറത്ത് കയറിയിട്ട് ആദ്യം ഭയങ്കര കയറുകയും ചെയ്യണം, അത് കയറാൻ പേടിയായിട്ട് തിരിച്ചിറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെയും കറിഞ്ഞ് എനിക്ക് കയറണം എന്ന് പറഞ്ഞ് കയറ്റി കഴിഞ്ഞപ്പോൾ ഭയങ്കര കച്ചില് പേടിച്ചിട്ട്. എന്ന് പറഞ്ഞാൽ ഈ ഊഞ്ഞാലയിലൊക്കെ കുട്ടികൾ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിലും കയറും, പക്ഷെ സ്പീഡ് കൂട്ടുമ്പോഴത്തേനും പിന്നെ പിള്ളേർക്ക് പേടിയാകും. പക്ഷെ പെട്ടെന്ന് അത് കുറയ്ക്കാൻ പറ്റത്തില്ല, കുറച്ച് സ്പീഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞ് കരയുമ്പോളേ പെട്ടെന്ന് അവർ നിർത്താത്തതിന്റെ കാരണം അതാണ്, ദേ കനോട്ട് സ്റ്റോപ്പ് ഇറ്റ് സഡൻലി. Because it is continuously moving in a speed, then they will gradually they will reduce the speed and then they will stop. അങ്ങനെയാണ് സാധാരണ. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന എന്താ പറയുന്നത് ജയന്റ് വീലിലൊക്കെ കയറിയാലും ഇതേ അവസ്ഥ തന്നെയാണ്. ജയന്റ് വീലിലൊക്കെ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് സ്ലോലി ആയിരിക്കും, ദെൻ ദേ വിൽ ഇൻക്രീസ് ദ സ്പീഡ്, ദെൻ ദേ വിൽ ഇൻക്രീസ് അഗെയിൻ, ദേ വിൽ ഇൻക്രീസ് ആൻഡ് വെൻ ഇറ്റ് റീച്ചസ് ഇൻ മാക്സിമം മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ വിൽ ബി അഫ്രൈഡ്. ഓൺലി few will be very courageous to sit there, but most will be crying or screaming and all, but they will not stop it suddenly. ningala ikku thonu nammal kaiyna varsham parkil ivada vismay parkil okka poyappo ningala car lokka kerritte endoru car cheyirunnu aadyam kera bangara ulsagayirunnu le, when they increase the speed you were screaming. Miss vismayatte matte giant wheel potti poyillayirunno? I don't know. എനിവേ അവിടെ ആ കാറിലൊക്കെ ഏത് ഐറ്റംസ് ആണേലും അത് അതിനൊരു മോഷൻ ഉണ്ട്, മൂവ്മെന്റ് ഉണ്ട്, ആ മോഷന്റെ സ്പീഡ് സഡൻലി വി കനോട്ട് കട്ട് ഓഫ് ഇറ്റ്. അപ്പൊ നമ്മൾ എത്ര കാർ ചെയ്യാലും ബഹളം വെച്ചാലും ഒരു സ്റ്റോപ്പ് ചെയ്യാത്തതിന് കാരണം എന്താണ്? ദ കനോട്ട് സ്റ്റോപ്പ് ഇറ്റ്, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനൊരു ഇതുണ്ട് മോഷനിലുള്ളത്, ആ മോഷൻ സ്ലോലി സ്ലോലി ദേവിക്കാൻ റെഡ്യൂസ്. ഓക്കെ, സോ ഇറ്റ് അണ്ടർഗോസ് പീരിയോഡിക് മോഷൻ. ദ മോഷൻ ഓഫ് എ ക്ലോക്ക് പെൻഡുലം ഓർ ദാറ്റ് ഓഫ് എ സ്വിംഗ് ഈസ് facing the periodic motions. Okay, the motion of the earth around the sun is periodic, not rotation. Revolution of the earth and it's around the sun, the sun ni chuttumulla. Do you know what is the difference between a revolution and rotation?
ഭൂമി മാത്രം കറങ്ങുന്നത്, ഭൂമി മാത്രം തന്നെയാണ്, ഭൂമി ഇങ്ങനെ തന്നെ കറങ്ങുന്നത്. അതിന്റെ റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ ഭൂമി തന്നെ കറങ്ങുന്നതിനോടൊപ്പം തന്നെ സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ടു ടൈപ്സ് ഓഫ് മൂവ്മെന്റ്സ് ആർ ദർ, മോഷൻസ് ആർ ദർ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് സീസൺസ് ഉണ്ടൊക്കെ ഉണ്ടാകുന്നത്. ഈ മറ്റേ സ്റ്റഡീഡ് ഇൻ സോഷ്യൽ സ്റ്റഡീസ് ഇൻ സിക്സ്ത് സ്റ്റാൻഡേർഡ് ദർ ഇസ് ഐ തിങ്ക് നോ ഓർ ഇൻ സെവൻത്, സിക്സ്ത്തിൽ പഠിക്കാനുണ്ട് അല്ലേ? ഓക്കെ, റൊട്ടേഷൻ ആൻഡ് റെവല്യൂഷൻ. ഓക്കെ, so the motion of the earth around the sun is periodic, therefore it always takes the same amount of time 365 and 1/4 days to complete one revolution around the sun. appa nammal rotation ennu parayumbol sun earth thanne rotate cheyundana avada chara variations okku varunnundu kan namak arayan sometimes day time more undagum night more undagum അല്ലെ. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ 6:45 ഒക്കെ ആകുമ്പോൾ തന്നെയും നമുക്ക് ഡേ ആയി എന്ന് പറയാൻ പറ്റില്ല, ഡോൺ എന്ന് പറയാൻ പറ്റത്തില്ല. ഏർലി മോർണിംഗ് എന്ന് വെച്ചാൽ ഇരുട്ടാണ് അപ്പോഴും. അതേസമയം ഇനി കുറച്ച് നാളുകൂടെ ഒരു 1 or 2 months കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 6:15 ആകുമ്പോൾ തന്നെ നല്ല വെളിച്ചം ആകാൻ തുടങ്ങും. ഇപ്പൊ അറിയാം, നമ്മുടെ ഡിസംബർ ടൈമിലൊക്കെ നമുക്ക് ഒരു 6 ഈവനിങ് ഒരു 6 ഒക്കെ ആകുമ്പോഴത്തേനും ഇരുട്ടാകാൻ തുടങ്ങും. 6:15 ഒക്കെ ആകുമ്പോഴത്തേനും പിന്നെ നല്ല ഒരു വിധം നല്ല ഇരുട്ടായി. പക്ഷെ ഇപ്പൊ 7:00 ആയാലും അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അത് നമുക്ക് ഈ റൊട്ടേഷനിൽ സെയിം ആയിട്ട് വരുന്നതിൽ കുറച്ച് ഡിഫറൻസ് വരും. പക്ഷെ പീരിയോഡിക്കില് മോഷനാണ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒറ്റ ഒരു റൗണ്ട് പൂർത്തിയാക്കി നമ്മുടെ എർത്ത് തിരിച്ചെത്തുമ്പോഴത്തേനും 365 ആൻഡ് 1/4 ഡേയ്സ്. അതുകൊണ്ടാണ് വൺസ് ഇൻ 4 years നമുക്ക് ഫെബ്രുവരിയില് 29 days വരുന്നത്. ആ ഹാഫ് സോറി 1/4 1/4 1/4 1/4 ചേർന്നിട്ട് അതിൽ ഒരു ഡിഫറൻസും വരുന്നില്ല. ഓക്കെ, ടു കംപ്ലീറ്റ് ദ റെവല്യൂഷൻ അറൌണ്ട് ദ സൺ, സിമിലിയർലി ദ മോഷൻ ഓഫ് ദ മൂൺ അറൌണ്ട് എർത്ത് ഈസ് പീരിയോഡിക് ആൻഡ് സോ ഈസ് ദ മോഷൻ ഓഫ് ദ ഹാൻഡ്സ് ഓഫ് എ ക്ലോക്ക്. അത് സെയിം ആണ്. അതായത് മൂണും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. ആ മൂണിന്റെ കറക്റ്റ് 15 ദിവസം കൂടുമ്പോൾ വെളുത്തുഭാവും കറുത്തുഭാവും വരും. എന്തെങ്കിലും വെളുത്തുഭാവും കറുത്തുഭാവും ഒക്കെ അറിയാവോ? ഫുൾ മൂൺ ഡേ ആൻഡ് നോ മൂൺ ഡേ ആൻഡ് ഓള്. ഓക്കെ, അത് കറക്റ്റ് ഈ 14 കറക്റ്റ് ഇതിൽ വരുന്നുണ്ട് അല്ലെ. 20 days 28 days ആകുമ്പോഴും അതിന്റെ ഒരു മൂമെന്റ് അങ്ങനെ തന്നെ കറക്റ്റ് ആയിട്ട് വരും. ഓക്കെ, When you strike the strings of a guitar, they undergo fast periodic motion producing sound. When the skin of a tabla is beaten, it also undergoes fast periodic motion producing sound. How many of you have a tabla or a violin and all at home? Or guitar? Endengilum music or organ? Keyboard have. Keyboard. Keyboard, okay, press cheyunda. Matte violin അല്ലെങ്കിൽ എന്താ പറയുന്നത് ഗിത്താറ് തബല അങ്ങനെയുള്ള സാധനങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ? അതാണ് ജുവാനയുടെ കാണിക്കുന്നത് കീബോർഡ്. ഓക്കെ ഓക്കെ ഓക്കെ, യു ആർ യൂസിങ് ഇൻചർച്ച് ഐ തിങ്ക് നോ ജുവാന. ഓക്കെ, എനിബഡി എൽസ് ഈസ് ഹാവിങ് ഇല്ല അല്ലേ. ആ ഫ്ലൂട്ട് ഉണ്ട്. ഫ്ലൂട്ട് പിന്നെ ഇങ്ങനെ ഇതാക്കുന്നല്ലേ. എന്താ പള്ളിയിൽ ബാൻഡ് സെറ്റിലൊക്കെ ഉണ്ടോ? ഇല്ല. പിന്നെ ചുമ്മാ പിടിച്ചു വെച്ചാണോ? ഓക്കെ ഓക്കെ, ഗുഡ്. ഇവിടെ നമുക്കറിയാം വയലിൻ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് അല്ലേ. ഗിറ്റാർ With an instrumental priest called Gratitude, please welcome Amen Tufani. I've composed a song for you. That I know. Speech matter alone. Play le. Class kattagum. 10 o'clock you have. 10 o'clock le ni adutha class varne. Alle computer class arikve. Sri Kuti miss me take care. Idonu.
ഇതായി വരണമെങ്കിൽ സമയം കുറെ എടുക്കുന്നു. അതിന്റെ ആ പീരിയോഡിക് അതിന്റെ ആ മൊമെന്റ് ഒന്നിലൊന്ന് ടച്ച് ചെയ്യുമ്പോ സൗണ്ട് വരുന്നത്.